ഇനത്തിൽപ്പെട്ട 3000 പച്ചക്കറി തൈകൾ പേറിയ തൈവണ്ടിയുടെ ആഘോഷപൂർവമായ വരവാണിത്. സംസ്ഥാന കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിന്റെ ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായി പത്തനംതിട്ട ജില്ലയിലെ ഏനാദിമംഗലം കൃഷിഭവനും ഗ്രാമപഞ്ചായത്തും നേതൃത്വമേകുന്ന പച്ചക്കറി തൈ വിതരണത്തിന്റെ നേർക്കാഴ്ചകളാണിത്. കേരള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതി ഏനാദിമംഗലം ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും കാര്യക്ഷമമായി ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് തല സമിതി രൂപീകരിക്കുകയും 15 വാർഡുകളിലും വാർഡ് തല സമിതി രൂപീകരിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ താഴെത്തട്ടിൽ ജനങ്ങളിലെത്തിക്കുവാൻ വേണ്ട എല്ലാ ക്രമീകരണവും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 27-ാം തീയതി നമ്മുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നമ്മുടെ ബഹുമാന്യനായ സിനിമാ താരം ശ്രീ അശോകൻ അവരുടെ വസതിയിൽ അദ്ദേഹം തന്നെ തൈകൾ നട്ടുകൊണ്ട് നമുക്ക് പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനകരമായ ഒരു നേട്ടം തന്നെയാണ്. അതോടൊപ്പം തന്നെ അന്ന് തന്നെ നമ്മൾ 15 വാർഡുകളിലും തൈവണ്ടി എന്ന നിലയിൽ ഓരോ വീട്ടിലും ഈ തൈകൾ കൊണ്ടെത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെ തൈവണ്ടിയുടെ പ്രവർത്തനം ആരംഭിച്ചു. ഏകദേശം നമ്മളിപ്പോൾ 50,000 തൈകൾ വിതരണം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്തിലെ 100-ലേറെ വരുന്ന സ്ഥലങ്ങളിലാണ് തൈ വിതരണം നടന്നത്. ട്രേകളിൽ ജൈവ വളക്കൂട്ട് നിറച്ച് വിത്തുകൾ പാകിയാണ് തൈകൾ എത്തിച്ചത്. ഹരിത കർമ്മസേനയ്ക്കായിരുന്നു ഈ വിത്തു തയ്യാറാക്കലിന്റെ ചുമതല. വയലുകൾ, പറമ്പുകൾ, തരിശുകൾ, തൊടികളും പാഠശാലകൾ, പണിയിടങ്ങൾ. വീട്ടമ്മമാരും കുട്ടികളും ഏറെ ആവേശത്തോടെയാണ് വഴിയരികുകളിൽ കാത്തുനിന്ന് പച്ചക്കറി തൈകൾ ഏറ്റുവാങ്ങിയത്. പലവിധ കാരണങ്ങൾ കൊണ്ട് കർഷകർക്ക് എല്ലാവർക്കും തന്നെ നമ്മൾ പച്ചക്കറി തൈകൾ കൃഷിഭവനിൽ വിതരണം ചെയ്യുമ്പോൾ എത്തിച്ചേർന്ന് വാങ്ങാൻ സാധിക്കുന്നില്ല എന്ന് ഉള്ള തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ തൈയുമായി അവരുടെ അടുക്കിലേക്ക് പോവുകയാണ്. അങ്ങനെ വന്നപ്പോൾ നമ്മൾ സാധാരണ കാണുന്ന കർഷകരിൽ നിന്നും വിഭിന്നമായി ഒട്ടനവധി ആൾക്കാർ കൃഷിയിലേക്ക് ഇറങ്ങുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നമ്മൾ കാണാൻ കഴിയുന്നത്. നമ്മുടെ ഓരോ വാർഡിലും ഓരോ സ്ഥലത്തും എത്തുമ്പോൾ നമുക്ക് അവിടെ ലഭ്യമാകുന്ന ജനക്കൂട്ടം അതിന് തെളിവാണ്. അങ്ങനെ ഗ്രാമപഞ്ചായത്തിന്റെ 15 വാർഡുകളിലും പച്ചക്കറി തൈ വണ്ടിയിലൂടെ ആരോഗ്യമുള്ള പച്ചക്കറി തൈകൾ എത്തിക്കാൻ കഴിഞ്ഞു. ഓരോ വീട്ടുകാരും തങ്ങൾക്ക് കിട്ടിയ പച്ചക്കറി തൈ കുഞ്ഞുങ്ങൾക്ക് വീട്ടുമുറ്റങ്ങളിൽ അഭയം നൽകി. വീടുകളും ഗ്രാമകേന്ദ്രങ്ങളും മാത്രമല്ല, പഞ്ചായത്തിലെ വിവിധ വിദ്യാലയങ്ങളിലേക്കും പച്ചക്കറി തൈവണ്ടി എത്തി. ഞങ്ങളും കൃഷിയിലേക്ക് ഇറങ്ങുന്നു എന്ന് പ്രഖ്യാപിച്ച് വിദ്യാർത്ഥികളും അധ്യാപകരും തൈവണ്ടിയെ സ്വീകരിച്ചു. ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയിലേക്ക് ഇളമണ്ണൂർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും പങ്കാളികളാകുന്നു. നമ്മൾ കഴിഞ്ഞ വർഷവും ഈ പ്രോഗ്രാമിൽ നമ്മൾ പങ്കെടുത്തിരുന്നു. നമുക്ക് നല്ല രീതിയിൽ നല്ല നിലവാരത്തിൽ തന്നെ നമ്മൾ കൃഷിയിലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. നമുക്ക് വിഷരഹിത പച്ചക്കറി എല്ലാ വീടുകളിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയും അതുപോലെ തന്നെ കാർഷിക പ്രവൃത്തി എല്ലാവർക്കും പങ്കാളികളാകാനും ഉള്ള ഒരവസരമാണ് ഇത്. നമ്മളുടെ കുട്ടികളും നമ്മുടെ സ്കൂളും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നു. എല്ലാം നല്ല രീതിയിൽ നടത്താൻ നമുക്ക് കഴിയും എന്ന് നമ്മുടെ പ്രതീക്ഷയോടെ നമുക്ക് ഈ പ്രോഗ്രാമിൽ പങ്കാളിയാകാം. മണ്ണിന്റെ മണമറിഞ്ഞ് മികച്ച വിളവ് തീർക്കാൻ തയ്യാറായ കുട്ടിക്കർഷകരിലും തെളിഞ്ഞത് തികഞ്ഞ നിശ്ചയദാർഢ്യമായിരുന്നു. പച്ചക്കറി തൈവണ്ടിയിൽ നിന്നും വീട്ടുമുറ്റത്തും വിദ്യാലയമുറ്റങ്ങളിലും എത്തിയ പച്ചക്കറി തൈകൾ വളർന്ന് പൂവും കായുമേന്തി ഏനാദിമംഗലമാകെ ഹരിതാഭയുടെ നിറക്കൂട്ടണിയും. അങ്ങനെ ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയിൽ പച്ചക്കറി തൈവണ്ടിയിലൂടെ ഏനാദിമംഗലം പഞ്ചായത്തും തങ്ങളുടെ കയ്യൊപ്പ് ചാർത്തിക്കഴിഞ്ഞു.